സ്കീമിൻ്റെ കീഴിൽ ആയുർവേദ, ഹോമിയോ, സിദ്ധ, യുനാനി മറ്റ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകളുടെ ഫസ്റ്റ് റൗണ്ട് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെ കോഴ്സുകൾ നോക്കുക: ആയുർവേദം, ഹോമിയോ, സിദ്ധ, യുനാനി, അഗ്രികൾച്ചർ, ഫോറസ്ട്രി, ഫിഷറീസ്, വെറ്റിനറി, കോർപ്പറേഷൻ ബാങ്കിങ്, ക്ലൈമറ്റ് ചേഞ്ച്, എൻവയോൺമെൻറ്റൽ സയൻസ്, ബിടെക് ബയോടെക്നോളജി തുടങ്ങിയ കോഴ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് നിങ്ങളുടെ കാൻഡിഡേറ്റ് പോർട്ടലിൽ കാണാം. CE.Kerala.gov.in എന്നുള്ള സൈറ്റിൽ കയറി നിങ്ങളുടെ കാൻഡിഡേറ്റ് പോർട്ടലിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കാണാം. ഈ അലോട്ട്മെൻറ്റ് സംബന്ധിച്ച വിവരങ്ങൾ കുട്ടികളുടെ ഹോം പേജിൽ ലഭ്യമാണ്. അപ്പോൾ ഹോം പേജിൽ നിന്ന് കുട്ടികൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോയുടെ പ്രിൻ്റ് ഔട്ട് എടുക്കാം. അതിൽ കുട്ടിയുടെ പേരുണ്ടാവും, റോൾ നമ്പർ ഉണ്ടാവും, അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജ് ഉണ്ടാവും, ഏത് കാറ്റഗറിയിലാണ്, എത്രയാണ് ഫീ അടയ്ക്കേണ്ടത് എന്ന എല്ലാ ഡീറ്റെയിലും ഉണ്ട്. ഈ അലോട്ട്മെൻറ്റ് മെമ്മോയുടെ ഒരു ഡീറ്റെയിൽ ഓൾറെഡി നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാ അലോട്ട്മെൻറ്റ് മെമ്മോയും ബേസിക്കലി സെയിം ആണ്. നിങ്ങൾക്കതുകൂടി വേണമെങ്കിൽ നോക്കാം. ഇനി അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ അവരുടെ ഹോം പേജിലെ ഡേറ്റ ഷീറ്റ് എന്ന മെനു ക്ലിക്ക് ചെയ്ത് ഡേറ്റ ഷീറ്റും പ്രിൻ്റ് എടുക്കാം. ഇതും ഞാൻ ആ വീഡിയോയിൽ ഡേറ്റ ഷീറ്റിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ആ അലോട്ട്മെൻറ്റ് മെമ്മോയുടെ നോക്കിയാൽ മതി. ഇനി പ്രവേശനം നേടുന്ന സമയത്ത് ഡേറ്റ ഷീറ്റ്, അലോട്ട്മെൻറ്റ് മെമ്മോ, പ്രോസ്പെക്ടസ് പറഞ്ഞിരിക്കുന്ന രേഖകൾ, ഈ രേഖകൾ ഏതാണെന്ന് ആദ്യ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയിലും, കീമുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വീഡിയോയിലും പറഞ്ഞിരിക്കുന്ന രേഖകൾ സെയിം തന്നെയാണ്. ഇതൊക്കെ ആയിട്ട് കോളേജിൽ ഹാജരാവണം. അപ്പോൾ ഫീസ് അടച്ച് കോളേജിൽ ഹാജരാവേണ്ടതുണ്ട്. അപ്പോൾ 12-ാം തീയതി തുടങ്ങി 18-ാം തീയതി വൈകിട്ട് 4 മണി വരെയാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള സമയം. അപ്പോൾ ആ പറഞ്ഞ തീയതിക്കുള്ളിൽ നിങ്ങൾ കോളേജിൽ ഹാജരാവേണ്ടതാണ്. ഇനി അലോട്ട്മെൻറ്റ് കിട്ടിയ SC ST OEC കുട്ടികൾ, അതേപോലെ ഫീസ് ആനുകൂല്യമുള്ള മറ്റു കുട്ടികൾക്കുമൊക്കെ ട്യൂഷൻ ഫീ അടയ്ക്കേണ്ടതില്ല. അവിടെ നിന്നില്ലെന്ന് കാണിച്ചിട്ടുണ്ടാവും അവരുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ. ഈ സെൽഫ് ഫിനാൻസിങ് കോളേജിലെ 2024-25 വർഷത്തെ ഫീസ് കൺഫേം ചെയ്യാത്ത സ്ഥിതിക്ക് 23-24 ഫീസാണ് ഇപ്പോൾ നിങ്ങൾ അടയ്ക്കേണ്ടത്. വിധി വരുന്നതിനനുസരിച്ച്, കോടതി വിധി വരുന്നതിനനുസരിച്ച് പുതിയ ഫീ അടയ്ക്കേണ്ടി വരും. അതുപോലെ കീർത്താഡ്സിൻ്റെ മറ്റും വെരിഫിക്കേഷനും മറ്റ് കോടതി ഉത്തരവുകളുടെ ഒക്കെ പെൻഡിങ് നിൽക്കുന്നതുകൊണ്ട് കുറേയൊക്കെ അലോട്ട്മെൻറ്റ് അല്ലെങ്കിൽ ക്ലെയിമുകൾ തൽക്കാലത്തേക്ക് സസ്പെൻഡ് ആണ്. അപ്പോൾ അത് അന്തിമവിധി, അതായത് വിധി വരുന്നതിനനുസരിച്ചാണ് ആ അലോട്ട്മെൻറ്റിനെ ബാധിക്കുക. ഇപ്പോൾ തൽക്കാലം അലോട്ട്മെൻറ്റ് എടുക്കാം, അത് താൽക്കാലികമായിരിക്കും. വിധി വരുന്ന മുറയ്ക്ക്, ഇപ്പോൾ കീർത്താഡ്സിൻ്റെ ഒക്കെ ആണെങ്കിൽ നമ്മുടെ ക്ലെയിം റിജക്റ്റ് ആയിപ്പോയാൽ ആ സീറ്റ് നഷ്ടപ്പെടും. അതുപോലെ ഈ പറഞ്ഞ കോഴ്സുകളുടെ എല്ലാം 2-ാം ഘട്ട അലോട്ട്മെൻറ്റ് സംബന്ധിച്ച വിജ്ഞാപനം പിന്നീട്, അതായത് അടുത്ത റൗണ്ട്, ഈ പറഞ്ഞിരിക്കുന്ന 1-ാം റൗണ്ടിൻ്റെ ജോയിനിങ് ആണ്. 2-ാം റൗണ്ടിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിലൊക്കെ അതിന് മുമ്പ് ഓപ്ഷൻ ഒരു ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഓപ്ഷൻ ക്രമീകരിക്കുന്നതിനും ആവശ്യമില്ലാത്തത് ഒഴിവാക്കുന്നതിനും ഒക്കെയുള്ള സൗകര്യം അന്നേരപ്പോൾ കിട്ടും. ഇപ്പോൾ നിലവിൽ നിങ്ങൾ ജോയിനിങ്ങിനെ കുറിച്ച് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ ജോയിനിങ് ഡേറ്റ് കഴിയുന്ന മുറയ്ക്കാണ് അടുത്ത അലോട്ട്മെൻറ്റ് അല്ലെങ്കിൽ അടുത്ത നോട്ടിഫിക്കേഷൻ വരിക. 2-ാം റൗണ്ടിന് നിങ്ങൾ എന്ത് ചെയ്യണം, എന്തൊക്കെയാണ് ചെയ്യരുതാത്തത് എന്നുള്ളത് വരുന്ന മുറയ്ക്ക് ഗ്രൂപ്പിലിടാം. ഇനി അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് നിശ്ചിത സമയത്തിനുള്ളിൽ പ്രവേശനം നേടിയിട്ടില്ലെങ്കിൽ ആ കുട്ടിയുടെ അലോട്ട്മെൻറ്റ് റദ്ദാവും. അതേപോലെ അലൈഡ് സ്ട്രീമിലെ ഹയർ ഓപ്ഷൻസ് ഒന്നും അടുത്ത റൗണ്ടുകളിൽ പരിഗണിക്കുകയില്ല. അപ്പോൾ ഈ പറഞ്ഞ കോഴ്സുകൾക്ക് ഏതെങ്കിലും ഒന്നിൽ ജോയിൻ അല്ലെങ്കിൽ കിട്ടിയിട്ട് ജോയിൻ ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാ കോഴ്സുകളുടെയും ഹയർ ഓപ്ഷൻസ് പോവും. അത് മറ്റ് കോഴ്സുകളെ ബാധിക്കില്ല. ഇപ്പോൾ MBBS BDS ബാധിക്കില്ല. പക്ഷേ ഇപ്പോൾ ആയുർവേദം കിട്ടിയ കുട്ടിയുടെ മേലെയുള്ള ഓപ്ഷൻ ഹോമിയോ ആണെങ്കിൽ ആയുർവേദത്തിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ ആയുർവേദവും പോവും, ഹോമിയോവും പോവും. പക്ഷേ അത് MBBSനെയോ അല്ലെങ്കിൽ BDSനെയോ ബാധിക്കില്ല. ബന്ധപ്പെട്ട സ്ട്രീമിലെ ഇതിനെ മാത്രമേ ബാധിക്കൂ. അപ്പോൾ ഓൾമോസ്റ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിന് എൻഡിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ബാക്കി കമ്മ്യൂണിറ്റി വഴി ഡീറ്റെയിൽ എത്തിയാം. എൻട്രൻസ് സംബന്ധമായ വാർത്തകളും അപ്ഡേഷനുകളും ഏറ്റവും വേഗം ആധികാരികമായി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക, ഈ വീഡിയോ മറ്റ് സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് നൽകുക.